ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് വിജയ ഗുരുരാജ് മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യാമദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 12-ാം അധ്യായം ശ്ലോകം 15. സ്ക്രീന് കാണാലോ അല്ലെ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമാം സ്മൃതിർമൃഗദേഹ വിവീര കൃഷ്ണാർച്ചന പ്രഭവനോ ജഹാദി അദോഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ വിവൃത ശരാമി. കാമാം സ്മൃതിർമൃഗദേഹ വിവീര കൃഷ്ണാർച്ചന പ്രഭവനോ ജഹാദി അദോഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ വിവൃതശരാമി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അദോ അഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ അവിവൃതശരാമി. കാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവനോ ജഹാദി അഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ അവിവൃതശരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അധോഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ വിവൃതശ്ചരാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമാസ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അദോ അഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ അവിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അദോ അഹം ജനസങ്കാത സംഗോ വിശങ്കമാനോ അവിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പങ്കജാക്ഷി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാസ്മൃതിർമൃഗദേഹേ വിവീര
കൃഷ്ണാർച്ചന പ്രഭവാ ദേഹേ പ്രഭവാനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ വിവൃതശ്ചമരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതർമൃതദേഹേ അതിവീര കൃഷ്ണാർച്ചന പ്രഭവാനുജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ അഭിമൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതി ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ അഭിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ അഭിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇസ്ലാം മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിസംഗമാനോ വിവൃതസ്സരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശിവസ്മൃതി ദസ്മൃതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാസ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവനോ ജഹാദി അധോമഹം ജനസംഘാത സംഘോ വിശങ്കമാനോ വിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേപി വീര കൃഷ്ണാർച്ചന പ്രഭവ നോ ജഹാദി അധോ അഹം ജനസംഘാത സംഭോ വിശങ്കമാനോ വിവൃതരാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. സാമാ സ്മൃതി മൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ വിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്ക്യമാനോ വിവൃതം ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനപ്രതി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവോ നോ ജഹാദി അധോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ വിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വിവീര കൃഷ്ണാർച്ചന പ്രഭവനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ അവിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ വിജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാ സ്മൃതിമൃഗദേഹ അഭിവീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അധോഹം ജനസംഘാത സംഘോ വിശങ്കമാനോ അവിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ ദേവദാസ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. സാമാം സ്മൃതിർമൃഗദേഹേ വീര കൃഷ്ണാർച്ചന പ്രഭവാനോ ജഹാദി അതോ അഹം ജനസംഘാത സംഘോ വിശങ്കമാനോ അവിവൃതശ്ചരാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
स्वर्णप्रभा माता जी चलिए। हरे कृष्णा। कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेहे वीरा कृष्णार्चन प्रभवानो जहादि अधो अहं जनसंगादसंगो विसंगमानो अविव्रतचरामि। कृष्ण प्रभु जी। हरे कृष्ण। माता जी हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। सामां स्मृतिर्मृगदेहे विवीरा कृष्णार्चन प्रभवानो जगादि अधो अहं जनसंगादसंगो विसंगमानो अविवृतश्चरामि। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता माता जी चलिए। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेहे अपिवीरा कृष्णार्चन प्रभवो नो जहादि अधो अहं जनसंगातसंगो विसंगमानो अविवृतश्चरामि। हरे कृष्णा प्रभु जी। हरे कृष्णा। शोभा प्रदेव माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेह अपिवीरा कृष्णार्चन प्रभवानो जहादि अधो अहं जनसंगादसंगो विसंगमानो अविवृद्धाश्चरारि। हरे कृष्णा। हरे कृष्ण। गीता टी माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेहे वीर कृष्णार्चन प्रभवानो जहादि अधो अहं जनसंगादसंगो विसंगमानो विवृतश्चरामि। हरे कृष्णा प्रभु जी। हरे कृष्णा। तेजा जी माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलो हरे कृष्णा। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेहे वीरा कृष्णार्चन प्रभवानो जहाति अधो अहं जनसंगातसंगो विसंगमानो विवृतश्चरामि। हरे कृष्ण प्रभु जी। हरे कृष्ण। चित्रा जी माता जी हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेहे अपि वीरा कृष्णार्चन प्रभवानो जहाति अधो अहं जनसंगातसंगो विसंगमानो अविवृतच्चरामि। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता सी माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए हरे कृष्णा। ओम नमो भगवते वासुदेवाय। सा मां स्मृतिर्मृगदेहे वीरा कृष्णार्चन प्रभवानो जहाति अधो अहं जन संगादसंगो विसंगमानो विवृतश्चरामि। हरे कृष्णा प्रभु जी। हरे कृष्णा. നമുക്ക് ഇതിന്റെ ഭാഗത്ത് നോക്കാം. അല്ലയോ നായകനായ രാജാവേ, പൂർവ്വജീവിതത്തിലെ എന്റെ ആത്മാർത്ഥമായ ഭഗവത് സേവന നിമിത്തം മാലിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നപ്പോഴും എനിക്ക് എന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ജന്മത്തിലെ പതനം സ്മരണയിൽ ഉണ്ടായിരുന്നതിനാൽ ഞാൻ സ്വയം സാധാരണ മനുഷ്യരുമായുള്ള സമ്പർക്കത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്നു. അവരുടെ ദുഷിച്ച ഭൗതിക സഹവാസം ഭയന്ന ഞാൻ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടാത്ത വിധം ഏകനായി അലഞ്ഞു നടന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, സ്വല്പം അഭ്യസ്തധർമ്മസ്യ. ഭഗവത്ഗീത 2:40 പറഞ്ഞു. മനുഷ്യ ജീവിതത്തിൽ നിന്നും മൃഗജീവിതത്തിലേക്ക് പോകുന്നത് തീർച്ചയായിട്ടും ഒരു മഹാപതനമാണ്. പക്ഷെ ഭരത മഹാരാജാവിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഏതൊരു ഭക്തന്റെയും കാര്യത്തിൽ ഭക്തിയുടെ സേവനം വൃഥാവിലാകുന്നില്ല. ഭഗവത്ഗീത 8:6 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ യം യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളയവരം. മരണസമയത്ത് പ്രകൃതിയുടെ നിയമത്താൽ മനസ്സൊരു പ്രത്യേക തരത്തിലുള്ള ചിന്തകളാൽ ഇതൊരുവനെ മൃഗജീവിതത്തിലേക്ക് നയിച്ചേക്കാം. എങ്കിലും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഇതുമൂലം യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല.
ഭരത മഹാരാജാവ് മാനിന്റെ ശരീരം സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥ വിസ്മരിച്ചില്ല. പരിണിതഫലമായി മാനിന്റെ ശരീരത്തിൽ ഇരുന്നപ്പോഴും അദ്ദേഹം തന്റെ വീഴ്ചയുടെ കാരണം സ്മരിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. അതുമൂലം അദ്ദേഹത്തിന് വളരെ പരിശുദ്ധമായ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ പുനർജന്മത്തിന് അവസരം നൽകപ്പെട്ടു. അപ്രകാരം ഭഗവാന് വേണ്ടി അദ്ദേഹം ചെയ്ത സേവനം വൃഥാവിലായില്ല. പ്രഭുപാദകി ജയ്. 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതി വാസുദേവായ. തസ്മാന്നരോ അസംഗ സുസംഗജാത നാനാസിനേഹൈവ വിഘ്നമോഹഃ ഹരിം തദീഹ കഥനശ്രുതാഭ്യാം ലബ്ധസ്മൃതിർയാത്യതിപാരമധ്വനഃ തസ്മാന്നരോ അസംഗഃ സുസംഗജാത നാനാസിനേഹൈവ വിഘ്നമോഹഃ ഹരിം തദീഹ കഥനശ്രുതാഭ്യാം ലബ്ധസ്മൃതിർയാത്യതിപാരമധ്വനഃ. ശ്രേഷ്ഠരായ ഭക്തരോടുള്ള സഹവാസം കൊണ്ട് മാത്രം ആർക്കും ജ്ഞാനത്തിന്റെ പരിപൂർണത നേടാനും ജ്ഞാനത്തിന്റെ ഖഡ്ഗം കൊണ്ട് ഈ ഭൗതിക ലോകത്തിലെ മായാസംഘങ്ങളെ ഗണ്ഡങ്ങളായി ഛേദിക്കാനും കഴിയും. ഭക്തന്മാരോടുള്ള സഹവാസത്താൽ ഒരുവനെ ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ കഴിയും. അപ്രകാരം ഒരുവൻ തന്റെ നിദ്രാവസ്ഥയുള്ള കൃഷ്ണാബോധം വീണ്ടെടുക്കുവാനും കൃഷ്ണാബോധത്തിന്റെ പോഷണത്തിൽ മുഴുകാനും ഈ ജീവിതത്തിൽ പോലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും സാധിക്കും. ഭക്തിവേദാന്ത സ്വാമി ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിതനാകാൻ ഒരുവൻ നിർബന്ധമായും ലൗകികരായിട്ടുള്ള ആളുകളോടുള്ള സഹവാസം ഉപേക്ഷിക്കുകയും ഭക്തരുടെ സഹവാസം സ്വീകരിക്കുകയും ചെയ്യണം. ഇക്കാര്യത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പ്രക്രിയകൾ പറയപ്പെട്ടു. ഭക്തന്മാരുമായുള്ള സഹവാസത്തിലൂടെ ഒരുവൻ അവനിൽ സുഷുപ്തമായി കിടക്കുന്ന കൃഷ്ണാബോധം വികസിപ്പിക്കുന്നു. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ഇതിനുള്ള അവസരം എല്ലാവർക്കും നൽകും. കൃഷ്ണാബോധത്തിന്റെ പുരോഗതിയിൽ ഗൗരവമുള്ള എല്ലാവർക്കും ഞങ്ങൾ ആശ്രയം നൽകുന്നു. ഞങ്ങൾ അവർക്ക് താമസ സൗകര്യവും പ്രസാദവും ക്രമീകരിക്കുന്നതിനാൽ അവർക്ക് സമാധാനപൂർവം കൃഷ്ണാബോധം പരിപോഷിപ്പിക്കുവാനും ഈ ജീവിതത്തിൽ പോലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും കഴിയും. ശ്രീമദ് ഭാഗവതം 5ാം സ്കന്ധം 12ാം അധ്യായം യോഗണമാരാജാവും ജഡഭരതനും തമ്മിലുള്ള സംഭാഷണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികി മൂകം ഗരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ജയ ഗുരുപരാജ് ജയ ഗൗരപ്രമാനേ. ഹരേ കൃഷ്ണ. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ നോക്കി അല്ലെ, മഹത്പാദ രജോഭിഷേകം അല്ലെ, ഒരു ഭക്തന്റെ പാദതോടി സ്വീകരിക്കുവാനായിട്ട് പറയും. ശിരസിലെ പുരട്ടുകയും അല്ലെ, അത് ആ ഭക്തപാദധൂളി അത് നമുക്ക് ആധ്യാത്മിക ഉന്നതി നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്തു അല്ലെ. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യുകയും നമുക്ക് ആത്മീയമായിട്ട് പുരോഗതി നേടാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കുന്നത് അല്ലെ. പതിനഞ്ചാം ശ്ലോകത്തിൽ ജഡഭരതൻ തന്റെ കഴിഞ്ഞ ജീവിതത്തെ കുറിച്ചിട്ട് പറയുന്നു. രാജാവിനോട് പറയുന്നു,
എന്റെ മുൻ ജന്മത്തിൽ അല്ലെ ഭരത മഹാരാജാവായിരുന്നപ്പോഴും നമ്മൾ പഠിച്ചു, ആയിരക്കണക്കിന് യജ്ഞങ്ങൾ നടത്തുകയുണ്ടായി, പലതരത്തിലുള്ള പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി അല്ലെ. ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. ആശ്രമം കിട്ടി അവിടെ ഭക്തിയുത സേവനങ്ങളൊക്കെ അല്ലെ, ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഇതൊക്കെ പറഞ്ഞു അല്ലെ. അതിന്റെ ഇടയിലാണ് ഒരിക്കല് മാനിനെ കാണുകയും അതിനോടൊക്കെ എന്താ പറയുക ആകർഷണം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. അപ്പൊ ഇവിടെ ആ കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അല്ലയോ നായകനായ രാജാവ്, പൂർവ്വ ജീവിതത്തിൽ എന്റെ ആത്മാർത്ഥമായ ഭഗവത് സേവന നിമിത്തം മാന്റെ ശരീരത്തിലായിരുന്നപ്പോഴും എനിക്ക് എന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിഞ്ഞ ജന്മത്തിലെ പതനം സ്മരണയിൽ ഉണ്ടായിരുന്നതിനാൽ ഞാൻ സ്വയം സാധാരണ മനുഷ്യരുമായുള്ള സമ്പർക്കത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്നു. അവരുടെ ദുഷിച്ച ഭൗതിക സഹവാസം ഭയന്ന ഞാൻ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടാത്ത വിധം ഏകനായി അലഞ്ഞു. ഇത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണെന്ന് പറയും. ഒരു മനുഷ്യ ജന്മത്തിൽ നിന്നും മൃഗത്തിന്റെ ജന്മത്തിലേക്ക് പോകുന്നത് അത്ര നല്ല കാര്യമല്ല, മോശം കാര്യം തന്നെയാണ്. എങ്കിലും ആ മൃഗത്തിന്റെ ജന്മത്തിലും ഭഗവാനെ ഓർക്കാനായിട്ട് ഭരത മഹാരാജാവിന് സാധിച്ചു. ആ മാനിന്റെ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർക്കാനും എന്തുകൊണ്ടാണ് തനിക്ക് തെറ്റുപറ്റിയതെന്ന് അതില് ശ്രദ്ധ വെക്കുകയും ഇനി അങ്ങനെ സംഭവിക്കില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് മറ്റ് മാനുകളോടൊന്നും ചേരാത്ത ആ ആശ്രമത്തിന്റെ പരിസരത്ത് തന്നെ കഴിയുകയുണ്ടായിരുന്നു അല്ലെ. അവസാനം നമ്മൾ പഠിച്ചു, ആ ഗണ്ഡകി നദിയിലെ ജലം കുടിച്ച ആ ആശ്രമത്തിന്റെ അരികിൽ തന്നെ ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി. പിന്നീട് ഒരു ബ്രാഹ്മണന്റെ ശരീരം കിട്ടി അല്ലെ, ഒരു ബ്രാഹ്മണ കുട്ടിയുടെ ശരീരം കിട്ടി ആ ജലഭരതനായിട്ട്. ഇതിനെ കുറിച്ച് എന്താ പറയുന്നത്? പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭക്തിയുത സേവന നിമിത്തമാണെന്ന് പറയും. പൂർവ്വജീവിതത്തിൽ എന്റെ ആത്മാർത്ഥമായ ഭഗവത് സേവന നിമിത്തമാണ്. ഇപ്പോ ഭഗവാന്റെ കാരുണ്യമില്ലാതെ എല്ലാവർക്കും അങ്ങനെ ലഭിക്കില്ല അല്ലെ. ഭരത മഹാരാജാവ് യാദൃച്ഛികമായിട്ട് അങ്ങനെ മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായി അല്ലെ. എന്നാൽ അതില് പിന്നീട് സഹതപിക്കുകയുണ്ടായി. ഞാൻ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ട് അതെന്തായി? വെറുതെ പാഴാക്കി കളഞ്ഞു മാനിനെ കുറിച്ച് ചിന്തിച്ചിട്ട്. എല്ലാ അറ്റാച്ച്മെന്റും വിട്ടിട്ടാണ് കാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. രാജ്യം, സമ്പത്ത്, ഭാര്യ, കുട്ടികളെ ഇവരെയൊക്കെ വിട്ടിട്ടാണ് വന്നിട്ടുണ്ടായത് അല്ലെ. എന്നാൽ ഒരു മാൻകുട്ടിയോട് ആകർഷണം തോന്നുകയും അതിന്റെ കൂടെ സമയം ചെലവഴിക്കുകയും ചെയ്തു അല്ലെ. അങ്ങനെ അവസാന സമയവും ആ മാൻകുട്ടിയെ കുറിച്ച് ചിന്തിക്കുകയും. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞ ജന്മത്തെ ഓർക്കുകയും അതുകൊണ്ട് തന്നെ ഈ ജന്മം അങ്ങനെ ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകിയിട്ട് അങ്ങനെ കഴിയില്ല എന്ന് വെച്ചു അല്ലെ. സാധാരണ രീതിയിൽ മാനുകളും മറ്റുള്ള മാനുകളോടൊപ്പം ചേരും അല്ലെ, അതിന്റെ പുറം കളിക്കും അല്ലെ, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും പോകും. എന്നാൽ ഈ മാൻ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. ആശ്രമത്തിന്റെ പരിസരത്ത് തന്നെ ചുറ്റിക്കറങ്ങി നടന്നു. അപ്പോഴും കഴിഞ്ഞ ജന്മത്തെ കുറിച്ച് ഓർമ്മയുണ്ട് അല്ലെ. അത് ഭഗവാന്റെ പ്രത്യേക കാരണം. എന്താണ്? നേരത്തെ ഒരു ലീലയില് സാക്ഷാൽ ഇന്ദ്രൻ പോലും ഒരിക്കലും പന്നിയായിട്ട് ജനിക്കുകയുണ്ടായത്. അപ്പോ പന്നിയായിട്ട് അങ്ങനെ ജനിക്കാൻ ഇടയാകുമ്പോൾ ഇന്ദ്രൻ ബ്രഹ്മാവിനോട് പറഞ്ഞു, എന്നെ ഓർമ്മിപ്പിക്കണം, ഞാൻ ഇന്ദ്രനായിരുന്നു എന്നുള്ള കാര്യവും തിരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനൊക്കെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുകയുണ്ട്. അപ്പൊ അതെങ്ങനെ എനിക്ക് മനസ്സിലാകും? അതിനൊരു അടയാളവും ഒക്കെ പറഞ്ഞു കൊടുത്തു. ഇന്ന രീതിയിൽ ഒരു മാർക്ക് ഉണ്ടാവും, അത് നോക്കിയിട്ട് എന്നെ കണ്ടുപിടിക്കുക, എന്നോട് പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇന്ദ്രൻ പന്നിയായിട്ട് യഥേഷ്ടം ധാരാളം പന്നികളുടെ കൂടെ ഇന്ദ്രിയാസ്വാദനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ബ്രഹ്മാവ് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ദ്ര മതിയാക്കൂ, നീ സാക്ഷാൽ ഇന്ദ്രനാണ്, നീ പന്നിയല്ല. പന്നിയെ പോലെ ഇങ്ങനെ ഇന്ദ്രിയാസ്വാദനം ചെയ്യാനുള്ളതല്ല, നീ ഇതൊക്കെ മതിയാക്കിയിട്ട് വാ, നീ ഇന്ദ്രനാണ്, നിനക്ക് ആ ഇന്ദ്രന്റെ സിംഹാസനം ലഭിക്കും. അപ്പോൾ ആ പന്നിയുടെ രൂപത്തിലുള്ള ഇന്ദ്രൻ പറയുകയുണ്ടായി, ഞാൻ ഇവിടെ വളരെ സന്തോഷവാനാണ്, എനിക്ക് ധാരാളം കൂട്ടുകാരുണ്ട്, എനിക്ക് ധാരാളം മലം ഭക്ഷിക്കാം, ഇതൊക്കെ കൊണ്ട് ഞാൻ വളരെ സന്തോഷവാനാണ്. ബ്രഹ്മാവ് വന്ന് വിളിച്ചിട്ടും ഓർമ്മിപ്പിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ആ അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ മാനായിട്ട് പോലും വേറെ ആരും ഓർപ്പിക്കാതെ തന്നെ ഭഗവാൻ തന്നെ പ്രത്യേക കാരുണ്യം കാണിച്ച അതിനാൽ അദ്ദേഹത്തിന് ആ കാര്യത്തെക്കുറിച്ച് ഓർക്കാനായിട്ട് സാധിച്ചു.
പ്രഭാതരുടെ ഭാവാർത്ഥം പറയുന്നു, സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യാത്രായതി മഹ്തോപയം. ഭഗവത്ഗീതയിൽ പറയുന്നു അല്ലെ, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തിയുടെ സേവനങ്ങളെ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കും. കഴിഞ്ഞ ജന്മത്തിലെ പതനം സ്മരണയിൽ ഉണ്ടായിരുന്ന സ്വയം സാധാരണ മനുഷ്യരുമായുള്ള സമ്പർക്കത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്നും അവരുടെ ദുഷിച്ച ഭൗതിക സഹവാസം ഭയന്ന് ഞാൻ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കാതെ വിടം ഏകനായി അലഞ്ഞു നടന്നു അല്ലെ. ഇത് കഴിഞ്ഞിട്ട് മാന്റെ ജന്മം കഴിഞ്ഞിട്ട് പിന്നെ ബ്രാഹ്മണന്റെ ജന്മം കിട്ടിയിട്ടും എന്താണ് ജഡഭരതനായിട്ടും യാതൊന്നിലും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത അല്ലെ, സഹോദരങ്ങളും രണ്ടാനമ്മയും ഒക്കെ ദ്രോഹിച്ചിട്ടും അല്ലെ, മോശം ഭക്ഷണം കൊടുക്കില്ല, ഈ പലതരത്തില് ദ്രോഹിക്കേണ്ട ധാരാളം ജോലികൾ ചെയ്യിപ്പിക്കുക, എന്നാൽ അതിനോടൊന്നും പ്രതികരിക്കാത്ത അദ്ദേഹം അതൊക്കെ സഹിച്ചുകൊണ്ട് കഴിഞ്ഞു അല്ലെ, ആരോടും ഒന്നും മിണ്ടാതെ. ഓ ആ ഒരു ജഡഭരതന്റെ ജന്മത്തിലും അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മം ഞാൻ മാനായിരുന്നു, അതിന്റെ മുന്നേ ഭരത മഹാരാജാവായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു അല്ലെ. അതുകൊണ്ട് ഈ ഒരു മനുഷ്യ ജന്മം എന്തു വന്നാലും വെറുതെ പാഴാക്കില്ല, എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുവാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഉപയോഗിക്കുമെന്ന് നിശ്ചയിച്ചിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് നിൽക്കുന്നത്, ശരീരബോധം, ശരീരത്തിനുള്ള ആവശ്യങ്ങൾ പോലും മറന്നുപോയി. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ ശരീരത്തിനൊന്നും ശ്രദ്ധിക്കാത്ത അങ്ങനെ കഴിയുകയുണ്ടായിരുന്നു അല്ലെ. ഇതൊക്കെ കണ്ടിട്ടാണ് പല ആൾക്കാരും എന്തോ ഭ്രാന്തനാണ് എന്നൊക്കെ കരുതും. ഇവിടെ പ്രഭാതത്തിൽ പറയുന്നു, മനുഷ്യ ജീവിതത്തിൽ നിന്നും മൃഗജീവിതത്തിലേക്ക് പോകുന്ന തീർച്ചയായിട്ടും ഒരു മഹാപതനമാണ്. പക്ഷേ ഭരത മഹാരാജാവിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഏതൊരു ഭക്തന്റെയും കാര്യത്തിൽ ഭക്തിയുടെ സേവനം വൃഥാവിലാകില്ല. പറയുന്നത് മൃഗത്തിന്റെ ജീവിതത്തിലേക്ക്, മനുഷ്യന്റെ ജീവിതം കിട്ടിയിട്ട് പിന്നീട് മൃഗത്തിന്റെ ജീവിതത്തിലേക്ക് പോകുന്നത് അധപ്പതനമാണ്. പക്ഷേ ഭരത മഹാരാജാവിന്റെ കാര്യത്തിലും മറ്റുള്ള ഭക്തന്മാരുടെ കാര്യത്തിലൊക്കെ നോക്കിയാല് അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് പറയുന്നു. ഭഗവാൻ അവരോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നതാണ് അല്ലെ. നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതത്തില് പഠിക്കേണ്ടായി ബ്രഹ്മാവ് പറയുന്നത്, തത്തേനു കമ്പം സുസമീഷമാണോ ഭുഞ്ചാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വപൂർവിർവിദതാൻ നമസ്തേ ജീവേദേ മുക്തിപദേ സ്വദയാഭക്. ബ്രഹ്മാവ് പറയുന്നത് ഇത് പ്രത്യേക ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ്, അനുഗ്രഹമാണ്. നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നമുക്കിത് മനസ്സിലാവാത്തത് കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോ നമ്മള് പലതും പറയും. ഭഗവാനൊക്കെ ചില ആൾക്കാർ ഭഗവാനൊക്കെ ചീത്ത പറയുന്നൊക്കെ കേൾക്കാം, ഞാൻ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എനിക്ക് എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അവരുടെ ആ ചെറിയ ബുദ്ധിയില് അവർക്കത് മനസ്സിലാവില്ല, അത് ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമായിരുന്നു. അപ്പോ അതുകൊണ്ട് ഒരിക്കലും ഭക്തന്മാർക്ക് വിഷമങ്ങൾ വരുന്നത് എന്താണ്, അത് അവരെ വിഷമിപ്പിക്കുവാൻ വേണ്ടിയിട്ടല്ല, അവരുടെ ആ പാപങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എത്രയോ ജന്മങ്ങള് എത്രയോ വലിയ വലിയ പാപങ്ങൾ ചെയ്തിട്ടവരെ ഈ ജന്മം തന്നെ ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഓരോരോ തരത്തിലുള്ള ശിക്ഷകളുമുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, നരകത്തിലെ ചെറിയ പ്രാണികളെയും മൂട്ടകളെയും ഈ ഉറുമ്പിനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ പോലും വളരെ വലിയ ശിക്ഷകളൊക്കെ നരകത്തിലൊക്കെ പോയിട്ട് അനുഭവിക്കും. അപ്പോൾ വേറെ എന്തെല്ലാം പാപങ്ങൾ ചെയ്യുന്നു അതിനൊക്കെ എത്ര വലിയ വില നൽകേണ്ടി വരും, എത്രമാത്രം ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും അല്ലെ. 28 നരകങ്ങളെ കുറിച്ച് ഭാഗവത് പറയും, ധാരാളം നരകങ്ങൾ ഉണ്ടെന്ന് പറയും. അപ്പൊ അതിലൊക്കെ ഓരോരോ സ്ഥലങ്ങളിലും പോയിട്ടും ശിക്ഷ അനുഭവിക്കും, വീണ്ടും ജനിക്കും, വീണ്ടും അങ്ങനെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കേണ്ടതായിരിക്കും. എന്നാൽ ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള പാപത്തിന്റെ ഒക്കെ ഫലങ്ങൾ ഇവിടുന്ന് തന്നെ അനുഭവിച്ച് തീർത്താൽ മതിയോ. അപ്പൊ അതിനായിട്ട് ഓരോരോ നരകങ്ങളിലേക്ക് പോവേണ്ട, അതാണ് ഭഗവാന്റെ പ്രത്യേക കാര്യം. അപ്പൊ നമ്മള് എത്രയോ ജന്മങ്ങളിൽ എത്രയോ വലിയ വലിയ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിന്റെ ശിക്ഷകൾ വളരെ വലുതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കണം നമുക്ക് എന്തെങ്കിലും ചെറിയ വിഷമം വരുന്നെങ്കിൽ ഇത് ഞാൻ ധാരാളം പാപങ്ങൾ കഴിഞ്ഞ് മുന്നുള്ള ജന്മങ്ങളിലൊക്കെ ഈ ജന്മങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന്റെ പാപഫലങ്ങളാണ്. ഞാൻ ചെയ്ത ശിക്ഷ ഓർത്തു കഴിഞ്ഞാല്
പാപങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ വലിയൊരു ശിക്ഷയാണ് ലഭിക്കേണ്ടത്. എന്നാൽ ഇത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണെന്ന് കരുതിയിട്ട് കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ബ്രഹ്മാവ് പറയുന്നു. തീർച്ചയായിട്ടും ശാസ്ത്രങ്ങൾ പറയുന്നു അങ്ങനെയുള്ളവർക്ക് മോചനം ഉറപ്പാണ്, മോക്ഷം ഉറപ്പായി ലഭിക്കും. ഇപ്പോ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം നേരത്തെ ഗജേന്ദ്രന്റെ ആ ലീലയിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. ദൈവം അഗസ്ത്യമുനി വന്നതുപോലും അറിഞ്ഞില്ല. അങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോൾ അഗസ്ത്യമുനി ശപിക്കുകയുണ്ടായി, നീ എന്താണ്, ഞാൻ വന്നിട്ടും നീ ഒരു ആനയെ പോലെ അങ്ങനെ മന്ദനായിരിക്കുന്നതുകൊണ്ട് നീ അടുത്ത ജന്മം ഒരു ആനയായി തീരട്ടെ. എന്നാൽ ആനയുടെ ജന്മത്തിലും ഗജേന്ദ്രനായിട്ടും അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ കുറിച്ച് ഓർക്കാനും പൂർവ്വജന്മത്തിലെ പ്രാർത്ഥനകൾ അദ്ദേഹത്തിന് ഓർക്കാനും ഒക്കെ സാധിച്ചു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയുണ്ടായി. ഭഗവാൻ ഒരു താമരപ്പൂവ് എടുത്തിട്ട് നൽകിയിട്ടുണ്ടായിട്ടില്ലേ, നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുത കാരണായ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ സ്തുതിക്കുന്നു അല്ലെ. ഓക്കെ, അപ്പോ ആ ജന്മത്തിലും ആനയുടെ ജന്മത്തിലായിട്ട് പോലും ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് കഴിഞ്ഞ ജന്മത്തെ കുറിച്ച് ഓർക്കാനും കഴിഞ്ഞ ജന്മത്തിലെ പ്രാർത്ഥനകള് ചൊല്ലാനും ഒക്കെ സാധിച്ചു അല്ലെ. ഭഗവാൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം, ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാന്റെ നേരെ നീട്ടുകയുണ്ടായെന്ന് പറഞ്ഞു. തുമ്പിക്കൈയിലെടുത്ത് ഭഗവാനെ സമർപ്പിച്ചപ്പോൾ ഭഗവാൻ അവിടെ വൈകുണ്ഠത്തിൽ നിന്നും ഗരുഡന്റെ പുറത്ത് നിന്ന് കൊണ്ടുവന്നു എന്നാ പറഞ്ഞു. അങ്ങനെ ധാരാളം ലീലകൾ നോക്കിയാൽ നാരദരി നളകുപര മണിഗ്രീവന്മാരെ ശപിക്കുകയുണ്ടായി അല്ലെ. ആ ശാപവും അവർക്ക് അനുഗ്രഹമായിരുന്നു. യഥാർത്ഥത്തില് ശാസ്ത്രങ്ങൾ പ്രകാരം തന്നെ വസ്ത്രം ശരിയായ രീതിയിൽ വസ്ത്രം ധരിക്കാത്തവര് അടുത്ത ജന്മം മരങ്ങളായിട്ട് തീരുന്നു. ഇവിടെ നാരദമുനി ശപിക്കുകയുണ്ടായി, നിങ്ങൾ മരങ്ങളായിട്ട് തീരട്ടെ അല്ലെ. എന്നാൽ നാരദമുനിയുടെ പ്രത്യേക കാരുണ്യം കൊണ്ട് എന്താണ്, അവര് ഏതെങ്കിലും വലിയ ഫോറസ്റ്റിന്റെ അല്ലെ ഏതെങ്കിലും കാടിന്റെ അകത്ത് മരമായിട്ടല്ല തീർന്നിട്ടുള്ളത് അല്ലെ. വൃന്ദാവനത്തില് ഗോകുലത്തില് നന്ദമഹാരാജാവിന്റെ വീട്ടുമുറ്റത്ത് 2 മരങ്ങളായി തീരുകയാണ് ശരി അല്ലെ. ഭഗവാനെ ദാമോദരനെ കെട്ടിയിട്ടിട്ടും അല്ലെ, ആ കെട്ടൊന്നും ഒഴിക്കാൻ തന്റെ കെട്ടഴിക്കാൻ സമയം കണ്ടെത്താതെ അവർക്ക് മോചനം നൽകി അല്ലെ. അവരുടെ കെട്ടുകള് ഭൗതിക ബന്ധനങ്ങൾ ഇല്ലാതാക്കുകയുണ്ടായി. അപ്പൊ അവർക്ക് മോചനം നൽകിയിട്ടുണ്ടായി. നാരദ മുനിയുടെ ശാപം. അങ്ങനെ ഓരോ ലീലകൾ നോക്കിയാലും ചിത്രകേതു മഹാരാജാവ് എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ആ ഒരു അവസരത്തിൽ ഒരിക്കലേ മഹാദേവനെ പരിഹസിക്കുന്ന രൂപത്തിൽ ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അവിടെ വെച്ച് പാർവതി ദേവി ശപിക്കുകയുണ്ടായി. എന്നാണ് ശിവൻ മഹാദേവനും പാർവതി ദേവിയും ഇരുന്നിട്ട് മഹാദേവന്റെ തുടയിൽ പാർവതി ദേവി ഇരുന്നു കൊണ്ട് അവിടെ ധാരാളം മഹാഋഷികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നു വൈരാഗ്യത്തെ കുറിച്ചും മറ്റും. അപ്പോ ഇത് കണ്ടിട്ട് എന്തോ ചെറിയ കമന്റ് ചെയ്തിട്ട് ചിരിക്കുകയുണ്ടായി ചിത്രകേതു മഹാരാജാവ്. ഉടനെ പാർവതി ദേവിക്ക് അത് സഹിച്ചില്ല. ശിവൻ ഇതൊരു തമാശയായിട്ട് എടുക്കില്ല. പാർവതി ദേവി ശപിക്കുകയുണ്ടായി അദ്ദേഹത്തെ, ഒരു അസുരനായി തീരട്ടെ എന്ന് പറയും. അപ്പൊ അതിന്റെ ഫലമായിട്ട് വൃത്രാസുരനായിട്ട് മാറുകയുണ്ട് ചിത്രകേതു മഹാരാജ. അപ്പൊ ഈ ശാപം കിട്ടിയപ്പോഴും ചിത്രകേതു മഹാരാജാവ് ഒന്നും തന്നെ പറഞ്ഞില്ല, നന്ദി പറയുകയാണ്. അമ്മേ നന്ദി അങ്ങേക്ക്. അപ്പൊ അവിടെ ശിവൻ പറയുന്നു, യഥാർത്ഥത്തില് ചിത്രകേതു മഹാരാജാവിന്റെ കീർത്തിയാണ് ഉയർന്നത്, നീ അവന്റെ മുന്നിൽ ചെറുതാവുകയാണ് ചെയ്തത് ശപിച്ചതിലൂടെ. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് സ്വർഗവും നരകവും എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇവിടെ അസുരനായാലും
മനുഷ്യനായാലും ദേവനായാലും എല്ലാം എന്താണ്? ഭഗവാനെ ഓർക്കാൻ സാധിക്കണം, മാത്രമേ. ഇപ്പോ നേരത്തെ ജയവിജയന്മാർ അവർക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ അവർ പറയുകയുണ്ടായി, അവർക്ക് 7 ജന്മം മനുഷ്യരായിട്ട് പോയിട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ 3 ജന്മം അസുരനായിട്ട് വന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാം. അപ്പൊ അവർക്ക് ജയവിജയന്മാർ ഭഗവാൻ വൈകുണ്ഠത്തിലെ സേവകരാണല്ലേ, ദ്വാരപാലകൻ. അവര് 7 ജന്മമോ? നമുക്ക് അത്രയൊന്നും ഭഗവാനെ പിരിഞ്ഞിരിക്കാനാവില്ല. അതുകൊണ്ട് അസുരനായാലും പ്രശ്നമില്ല, നമുക്ക് 3 ജന്മം കൊണ്ട് ഭഗവാന്റെ അടുത്ത് എത്തിയാൽ മതിയല്ലോ, അല്ലെ? അങ്ങനെയാണ് അവര് അസുരന്മാരായിട്ട് ജനിക്കുന്നതും വീരന്യാശനും വീരനിവേശവും, അല്ലെ? അപ്പോ അവർക്കൊക്കെ രാവണനും കുംഭകർണനും, അല്ലെ, ശിശുപാലനും ദണ്ഡഭക്തനും ഒക്കെ ആയിട്ട് അഭിനയിക്കുന്നത്. അപ്പോ അവർ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യുകയുണ്ടായി. എന്നാൽ അവർക്ക് കൂടുതൽ കാലം ഭഗവാനെ പിരിഞ്ഞിരിക്കാനാവില്ല. അതുകൊണ്ട് അസുരനായാലും പ്രശ്നമില്ല, നമുക്ക് ഭഗവാന്റെ അടുത്ത് വേഗം എത്തിയാൽ മതി, അല്ലെ? അപ്പോ വൃത്രാസുരനും അതുപോലെ അസുരന്റെ ജന്മം ലഭിച്ചെങ്കിലും അദ്ദേഹം ഭഗവാനെ കുറിച്ച് ഓർക്കുകയുണ്ടായി, അല്ലെ? ഭഗവാനെ എപ്പോഴും സ്മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ തന്നെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥന നമ്മൾ നേരത്തെ എടുത്തു, അല്ലെ? കാർത്തിക മാസം അഹം ഹരേ തവ പാദൈകമൂല ദാസാനുദാസോപവിദാസ്മി ഭൂയ മനസ്മരേദാസുപതേർഗുണാസ്തേ പ്രണീതവാകർമ്മ കരൂ. എന്താ പറയുന്നത്? ഭഗവാനെ, അങ്ങയുടെ ദാസന്റെ ദാസനായി എന്നെ മാറ്റേണമേ. എന്റെ മനസ്സും വാക്കും ശരീരവും എല്ലാം അങ്ങയുടെ സേവനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ സാധിക്കണേ, സേവയിൽ ഉൾപ്പെടുത്തണമേ. മറ്റുള്ള യാതൊരു ആഗ്രഹവും ഇല്ല എന്ന് പറയുന്നത്. നാഗപൃഷ്ടം നചപാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം നയോഗസിതീർണ പുനർഭവം സമഞ്ജസത്വാവിരഹീയകാംക്ഷ. സ്വർഗലോകത്തിന്റെ അധിപനാവണ്ട, ഭൂമിയുടെ അധിപനാവണ്ട, പാതാള ലോകങ്ങളുടെ അധിപനാവണ്ട, അഷ്ടസിദ്ധികളും എനിക്ക് ആവശ്യമില്ല. അങ്ങേ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോക്ഷം പോലും ആവശ്യമില്ല. ഓ, ആ അസുരന്റെ ജന്മമായിട്ടും, അല്ലെ, നമ്മൾ അസുരന്മാരുടെ പ്രാർത്ഥനകൾ സാധാരണ പഠിക്കില്ല, ദേവന്മാരുടെ പ്രാർത്ഥനകൾ, ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ, അല്ലെ? എന്നാൽ ഇവിടെ വൃത്രാസുരനും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശാപം മൂലം അങ്ങനെ ഒരു ശരീരം ലഭിച്ചെങ്കിലും അദ്ദേഹം ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ അദ്ദേഹം പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അപ്പോ അദ്ദേഹം ഇന്ദ്രനോട് പറയുന്നു, ഇന്ദ്രനെ പ്രകോപിപ്പിക്കുന്നു വേഗത്തില് തന്നെ വധിക്കുവാനായിട്ട്. എന്താണ്? വധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് വേഗത്തിൽ എത്തിച്ചേരും, അതിനായിട്ട് കുറെ സമയം കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് വേഗം ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് അദ്ദേഹം ഇന്ദ്രനെ പ്രകോപിപ്പിക്കുന്നു. ഇന്ദ്രനെ ഐരാവതത്തോടെ എടുത്ത് താഴെ അടിക്കുന്നു, എറിയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കുന്നു, എന്നെ വേഗം കൊല്ലു എന്ന് പറഞ്ഞു. അവസാനം ഇന്ദ്രനോട് പറയുന്നു, ഈ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ജയിക്കുന്നത് ഞാനാണ്. ഇന്ദ്രൻ 1 വർഷം എടുത്തു എന്ന് പറയുന്നു അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിക്കുവാനായിട്ട് വജ്രായുധങ്ങൾ. പറയുന്നു, യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ ഞാനാണ് ജയിച്ചത് ഇന്ദ്ര. നിനക്ക് ലഭിക്കുന്നത് തുച്ഛമായിട്ടുള്ള സ്വർഗരാജ്യം മാത്രം, ഇന്ദ്രന്റെ സിംഹാസനം, ഇന്ദ്രന്റെ പദവി. എനിക്ക് ലഭിക്കുന്നതോ ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ ആശ്രയം ലഭിക്കുന്നു. ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു ഞാൻ. യഥാർത്ഥത്തില് ഞാനാണ് യുദ്ധത്തിൽ ജയിച്ചത്, അല്ലെ? ഭഗവാൻ പറഞ്ഞു, യദ്ഗത്വാന നിവർത്തന്തി തദ്ധാമം. ഭഗവാന്റെ ഒരിക്കൽ എത്തിയാല് തിരിച്ചു വരേണ്ടതായിട്ടില്ല, അല്ലെ? ഇന്ദ്രന്റെ ഈ ഒരു കാലാവധി കഴിയുമ്പം അടുത്ത ഇന്ദ്രൻ വരുമ്പം സ്ഥാനം മാറിക്കൊടുക്കുക, അല്ലെ? അതിന് യോഗ്യതരായിട്ടുള്ള ഒരാള് അതിന് മുന്നേ തന്നെ വന്നാൽ തന്നെ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെ? നേരത്തെ നമ്മൾ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തിലെ 18-ാം അധ്യായത്തിന്റെ മഹാത്മ്യത്തിൽ പറയുന്നു, ഭഗവത്ഗീതയിലെ 18-ാം അധ്യായത്തിൽ 5 ശ്ലോകങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ദ്രന്റെ പദവിയിൽ എത്തുകയുണ്ടായി. അവിടെ എത്തിയപ്പോൾ ഇന്ദ്രൻ അദ്ദേഹത്തെ കണ്ട് ബോധം കിട്ടുകയും ഇന്ദ്രന്റെ കിരീടം എടുത്തിട്ട് അദ്ദേഹത്തിന് വെച്ചു കൊടുക്കുകയും അദ്ദേഹത്തെ ഇന്ദ്രനായി വാഴിക്കുകയൊക്കെ ചെയ്തു ദേവന്മാരൊക്കെ. ഇതിന്റെ കാരണം അന്വേഷിക്കുവാനായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഇന്ദ്രൻ പോവുകയുണ്ടായി. പഴയ ഇന്ദ്രൻ ഇദ്ദേഹം വലിയ യജ്ഞങ്ങളോ യാഗങ്ങളോ ദാനധർമ്മങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ ഇദ്ദേഹത്തിന് ഈ പദവി ലഭിച്ചു എന്ന് പറയും. ഇന്ദ്രൻ ആരെയും ശരിയായ രീതിയിൽ അങ്ങനെയുള്ള യജ്ഞങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഇങ്ങനെ ആയിരക്കണക്കിന് അശ്വമേധ യജ്ഞങ്ങളും മറ്റുള്ള യാഗങ്ങളും ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ എന്താണ്? തന്റെ പദവി നഷ്ടപ്പെട്ടു പോകും എന്നാണ്, അല്ലെ? അങ്ങനെ ആകുമ്പോൾ പല കാര്യങ്ങളും, കുതിരയെ മോഷ്ടിക്കുക, അല്ലെ വേറെന്തെങ്കിലും ചെയ്യുക,
അല്ലെ? കഠിന തപസ് ചെയ്യുന്ന ആളെ തപസ് മുടക്കുക, അപ്സരസുകളൊക്കെ അയച്ചിട്ട് അല്ലെ, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോ ഇദ്ദേഹം പോലും അറിയാതെ ഒരു വ്യക്തി അവിടെ എത്തിച്ചേർന്നു അല്ലെ. ഭഗവാൻ അതിന് കാരണമായിട്ട് പറഞ്ഞു, ഇദ്ദേഹം എല്ലാ ദിവസവും ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ 5 ശ്ലോകങ്ങൾ നിത്യവും ചൊല്ലാറുണ്ട്. അത് ആയിരക്കണക്കിന് അശ്വമേധ യജ്ഞങ്ങൾ നടത്തിയതിനേക്കാളും മറ്റു യാഗങ്ങൾ നടത്തിയതിനും ദാനധർമ്മങ്ങൾ നടത്തിയതിനേക്കാളും ശ്രേയസ്കരമായിട്ടുള്ളതാണ് എന്ന് പറയും. പിന്നീട് ഇന്ദ്രൻ പോയിട്ട് ഭഗവത്ഗീതയൊക്കെ പഠിക്കുകയും പിന്നീട് തിരിച്ച് വീണ്ടും ഇന്ദ്രനായിട്ട് വരുവാണ്. അപ്പൊ ഇന്ദ്രന്റെ പദവിയും തൽക്കാലത്തേക്ക് മാത്രമായിട്ടുള്ളത്, അതിന് യോഗ്യരായിട്ടുള്ള ആൾക്കാർ വരും അല്ലെ. അപ്പോ യഥാർത്ഥത്തില് വൃത്രാസുരനാണ് ജയിച്ചിട്ടുള്ളത്. വൃത്രാസുരനെ ശാശ്വതമായിട്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരാനും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാനും ഒക്കെ തന്നെ സാധിക്കുകയുണ്ടായി. ഓക്കെ, ഇതില് അപ്പോ നമ്മൾ ചെയ്യുന്ന ഭക്തി സേവനങ്ങൾ ഒരിക്കലും പാഴായി പോവില്ലായിരുന്നു അല്ലെ. നമ്മൾ കുറെ ശ്ലോകങ്ങളൊക്കെ പഠിക്കുന്നു. അഥവാ ഈ ജന്മം നമുക്ക് ഉപകരിച്ചിട്ടില്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അടുത്ത ജന്മങ്ങളും ഇതൊക്കെ ഓർക്കാനും ചൊല്ലാനും ഒക്കെ സാധിക്കും അല്ലെ. അപ്പോ മൃഗത്തിന്റെ ജീവിതം കിട്ടിയിട്ടും അവർക്കൊക്കെ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചു. ഭഗവത്ഗീത സ്ഥാപിച്ചുള്ള എം വിസ്മരൻ ഭാവം തെറ്റെന്തേ കളവരം. മരണസമയത്ത് പ്രകൃതിയുടെ നിയമത്താൽ മനസ്സൊരു പ്രത്യേക തരത്തിലുള്ള ചിന്തകൾ മുഴുകും. ഇത് ഒരുവനെ മൃഗജീവിതത്തിലേക്ക് നയിച്ചേക്കാമെങ്കിലും ഒരു ഭക്തനെ സംബന്ധിച്ചോളം ഇതുമൂലം യാതൊരു നഷ്ടവുമില്ല. ഭരതമഹാരാജാവ് മാന്റെ ശരീരം സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥ സ്മരിച്ചില്ല. പരിണതഫലമായി മാന്റെ ശരീരത്തിലായിരുന്നപ്പോഴും അദ്ദേഹം തന്റെ വീഴ്ചയുടെ കാരണം സ്മരിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. അതുമൂലം അദ്ദേഹത്തിന് വളരെ പരിശുദ്ധനായ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ പുനർജന്മത്തിന് അവസരം നൽകപ്പെട്ടു. അപ്രകാരം ഭഗവാന് വേണ്ടി അദ്ദേഹം ചെയ്ത സേവനം വൃഥാവിലായില്ലായിരുന്നു. അപ്പോ മൃഗത്തിന്റെ ജന്മത്തിന് വീണ്ടും ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിക്കുവാനായിട്ട് അവസരം ലഭിക്കേണ്ടായി അല്ലെ. ഭഗവത്ഗീത പറയുന്നു, ശുചിനാം ശ്രീമദാംഗേഹി. അഥവാ ഭക്തി സേവനം വീണുപോയാലും അവർക്കൊരിക്കലും കർമ്മികളെ പോലെ മറ്റുള്ളവരെ പോലെ വീഴ്ച സംഭവിക്കുന്നില്ല, പതനം സംഭവിക്കുന്നില്ല. അവർക്ക് എവിടെ വെച്ചാണോ ഭക്തി സേവനങ്ങൾ നിർത്തിയിട്ടുള്ളത് അവിടെ വെച്ച് വീണ്ടും ആരംഭിക്കുവാനായിട്ട് അവർക്ക് ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണന്റെ കുടുംബത്തിലോ വൈഷ്ണവ കുടുംബത്തിലോ ധനികനായിട്ടുള്ള വ്യക്തിയുടെ കുടുംബത്തിലോ ജന്മമെടുക്കുവാനായിട്ട് ഭഗവാൻ അവസരം നൽകും. പതിനാറാമത്തെ ശ്ലോകത്തിൽ എന്താണ് ഭാരതി മാതാജി ചൊല്ലിയിരുന്നില്ലേ ശ്ലോകം? മാതാജി ഹരേ കൃഷ്ണ കൈയുയർത്തിട്ട് കാണുന്നുണ്ട്. നേരത്തെ ശ്ലോകം ചൊല്ലിയില്ലേ മാതാജി? ശ്ലോകം ചൊല്ലിയതാ, തെറ്റിപ്പോയതാ. ഓക്കെ ഓക്കെ ശരി. ഓക്കെ ഓക്കെ, അപ്പൊ അവസാനത്തെ ശ്ലോകമാണിത്. ഇതിനകത്ത് എന്താ പറയുന്നത് നോക്കി നമുക്ക് ക്ലാസ് എടുത്തിട്ട് ശ്രേഷ്ഠരായുള്ള ഭക്തരുടെ സഹവാസം കൊണ്ട് മാത്രം ആർക്കും ജ്ഞാനത്തിന്റെ പരിപൂർണ നേടാനും ജ്ഞാനത്തിന്റെ ഘടകം കൊണ്ട് ഈ ഭൗതിക ലോകത്തിലെ മായാസംഘങ്ങളെ ഘടകങ്ങളായി ഛേദിക്കാനും കഴിയും. ഭക്തന്മാരോടുള്ള സഹവാസത്താൽ ഒരുവിന് ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ കഴിയും. അപ്രകാരം ഒരുവിന് തന്റെ നിദ്രാവസ്ഥയുള്ള കൃഷ്ണാബോധം വീണ്ടെടുക്കുവാനും കൃഷ്ണാബോധത്തിന്റെ പോഷണത്തിൽ മുഴുകുവാനും ഈ ജീവിതത്തിൽ പോലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും സാധിക്കും. എന്താണ് പറയുന്നത്? ഭക്തന്മാരുടെ അസോസിയേഷൻ കൊണ്ട് അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് അല്ലെ, അവരുടെ സഹവാസം കൊണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ഭക്തപാദധൂളി ഭക്തപാദജൽ ഭക്തഭക്ത അവശേഷ തീനോ മഹാബൽ അല്ലെ. ഭക്തന്മാരുടെ പാദധൂളി, ഭക്തന്മാരുടെ പാദജലം, പാദം കഴുകിയിട്ടുള്ള തീർത്ഥം അല്ലെ, അതുപോലെ തന്നെ ഭക്തന്മാരുടെ ബാക്കി പ്രസാദം അല്ലെ. അപ്പോ ഇതൊക്കെ നമ്മളെ ആധ്യാത്മികമായിട്ട് വരാനായിട്ട് പുരോഗതിക്ക് സാധിക്കുന്നതാണ്. അതിൽ പ്രധാനം തന്നെയാണ് ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ അല്ലെ, അതുപോലെ സാധുക്കളുമായിട്ടുള്ള അസോസിയേഷൻ അല്ലെ. ചൈതന്യ ചരിതാമൃതം പറഞ്ഞു, സാധുസംഘ സർവശാസ്ത്രങ്ങളില്ല അവ മാത്രം സാധുസംഘ സർവസിദ്ധി പോയി. അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരുടെ ഒരു ദർശനം കൊണ്ട് തന്നെ അവരുടെ കാരുണ്യം. നമുക്കറിയാം നാരദ മുനിയെപ്പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് അല്ലെ ധാരാളം ആൾക്കാർക്ക് ഭഗവാനെ ലഭിക്കുന്നുണ്ടായി. ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദ് മഹാരാജാവ്, അങ്ങനെ ധാരാളം
മൃഗാരി അല്ലെ, ധാരാളം ആൾക്കാർ അവരൊക്കെ ഭഗവാനെ നാരദമുനിയുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ടും സാധിക്കും. ഇവിടെ പറയുന്നത് ജ്ഞാനത്തിന്റെ ഘട്ടം കൊണ്ട് ഈ ഭൗതിക ലോകത്തിലെ മായാസംഘങ്ങളെ ഖണ്ഡങ്ങളായി ഛേദിക്കാൻ കഴിയും. ഭക്തരോടുള്ള സഹവാസത്താൽ ഒരുവന് ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭഗവാന്റെ സേവനങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് പറയുന്നത്? ഭക്തന്മാരുടെ സംഘത്തിൽ അല്ലെ, നേരത്തെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, ഭക്തന്മാരുടെ സംഘങ്ങളിലാണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. സദാം പ്രസംഗാൻ മമ വീര സംവിദോ ഭക്തിരനുക്രമിഷ്യതി. കപിലദേവൻ പറയുന്നു അല്ലെ, കപില ഭഗവാൻ പറയുന്നു എന്താണ്? നമ്മള് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സത്സംഗങ്ങളിൽ പങ്കെടുക്കുകയും അവിടെ നിന്നും നമ്മൾ ഭഗവാനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയുകയും നമ്മുടെ ഭക്തി പോഷിപ്പിക്കുകയും ചെയ്യുക. നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ഗ്രാമ്യ കഥകൾ നമുക്ക് യാതൊരു പ്രയോജനം നൽകുന്നില്ല അല്ലെ, അത് നമ്മുടെ ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ്, നമുക്ക് അതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാവുന്നില്ല എന്ന് അതിൽ പറഞ്ഞു. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനാകാൻ ഒരുവൻ നിർബന്ധമാവും ലൗകികരായിട്ടുള്ള ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കുകയും ഭക്തരുടെ സഹവാസം സ്വീകരിക്കുകയും ചെയ്യണം. ഇക്കാര്യത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പ്രക്രിയകൾ പറയും. അതാണ് ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളതൊക്കെ നമ്മൾ സ്വീകരിക്കുക, പ്രതികൂലമായിട്ടുള്ളതൊക്കെ വർജിക്കുകയും ചെയ്യും. നമുക്ക് ദോഷം ചെയ്യുന്ന ഭക്തിയിൽ വരുന്ന ദോഷങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വർജിക്കണം, ഉപേക്ഷിക്കണം. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കും. നമുക്ക് തീരുമാനിക്കാം ആരുമായിട്ട് അസോസിയേഷൻ ചെയ്യണം. നമുക്ക് ആരും അസോസിയേഷൻ ആയില്ലെങ്കിൽ എന്താണ്? പ്രഭുപാദർ അല്ലെ, പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളും അല്ലെ, നമ്മൾ ആദ്യം ആ മംഗളാചരണത്തിന്റെ ശേഷം പറയുന്നു അല്ലെ, മതേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്ദിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. മതേക ബന്ധു, എന്റെ ബന്ധുവാണ്, എന്റെ സുഹൃത്താണ്, എന്റെ ഗുരുവാണ്, എന്റെ മഹാഭാഗ്യമാണ്. എല്ലാം ആരാണ്? ശ്രീമദ് ഭാഗവതം. ഇപ്പൊ നമുക്ക് ഡിവോട്ടി അസോസിയേഷൻ ഇല്ല അല്ലെ, ഡിവോട്ടി കിട്ടുന്നില്ല. ചില ആൾക്കാരൊക്കെ പറയും നമ്മളെ അടുത്ത് സത്സംഗങ്ങളില്ല, ഡിവോട്ടീസ് ഇല്ല, നമുക്ക് അസോസിയേഷൻ ഇല്ല അല്ലെ. അതിന് ധാരാളം ഓൺലൈൻ അസോസിയേഷൻ ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ബന്ധുവും സുഹൃത്തും അല്ലെ, വഴികാട്ടിയും ഗുരുവും എല്ലാം ആരാണ്? ശ്രീമദ് ഭാഗവതം, പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ അല്ലെ. പ്രഭുപാദർ ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. പ്രഭുപാദർ പറയുന്നു, എന്റെ ഗ്രന്ഥങ്ങൾ ആരാണോ പഠിക്കുന്നത് അവർ ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണെന്ന് പറയും. ഞാൻ എന്റെ ഗ്രന്ഥങ്ങളിലൂടെ അവരുടെ കൂടെ ഉണ്ടെന്ന് പറയും. ഭക്തന്മാരുടെ അസോസിയേഷൻ സ്വീകരിക്കുക, ഭൗതികമായിട്ടുള്ള ആൾക്കാരുടെ അസോസിയേഷൻ വിടുക. നമുക്ക് തീരുമാനിക്കാം ആരുമായിട്ട് കൂട്ടുകൂടണം, ആരുമായിട്ട് കൂട്ടുകൂടരുത് എന്നൊക്കെ. നമുക്ക് ഭക്തിയിൽ വരണമെങ്കിൽ ഭക്തി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരുമായിട്ട് അല്ലെ, മറ്റുള്ള ഭഗവാനെ മറന്ന് ജീവിക്കാനാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കൂട്ടുകൂടുക, മറ്റുള്ള ഗ്രാമ്യ കഥകളൊക്കെ ചർച്ച ചെയ്യുന്നവരും. ഭക്തന്മാരുടെയുമായുള്ള സഹവാസത്തിലൂടെ അവനിൽ സുഷുപ്തമായി കിടക്കുന്ന കൃഷ്ണാബോധം വികസിപ്പിക്കുന്നു. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ഇതിനുള്ള അവസരം എല്ലാവർക്കും നൽകും. കൃഷ്ണാബോധത്തിന്റെ പുരോഗതിയിൽ ഗൗരവമുള്ള എല്ലാവർക്കും ഞങ്ങൾ ആശ്രയം നൽകും. അതിൽ പറയുന്നത് അങ്ങനെ ഭക്തിയുത സേവനത്തിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും ഇവിടെ വരാം, കൃഷ്ണാബോധം പരിശീലിക്കുകയും ചെയ്യാമെന്ന് പ്രഭുപാദരെ ലോകത്തിലുള്ള എല്ലാ പതീതാത്മാക്കൾക്കും വേണ്ടിയിട്ടാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ളത് അല്ലെ. ആരൊക്കെ ഇതില് ചേരുന്നു അവർക്കൊക്കെ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോവുകയും ചെയ്യും അല്ലെ. തിരിച്ച് ഭഗവാനത്തേക്ക് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും തിരിച്ച് ഭഗവാനത്തേക്ക് പോകാനായിട്ട് നമുക്ക് ഗുരുവിലും ഭഗവാനിലും വിശ്വാസം ഉണ്ടായിരിക്കണം. ഇത്രയേ ഉള്ളൂ അല്ലെ. ഇപ്പൊ വേറെ യാതൊരു യോഗ്യതയും വേണ്ട. ഈ കൃഷ്ണാബോധം പരിശീലിക്കാനായിട്ട് നമുക്ക് ഭഗവാനിലും ശാസ്ത്രങ്ങളിലും ഗുരുവിലും ഒക്കെ വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ലെ. ആ ഗുരുവിന്റെ വാക്കുകള്
സ്വീകരിക്കുക, അതനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മം തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. കൃഷ്ണാബോധന പുരോഗതിയിൽ ഗൗരവമുള്ള എല്ലാവർക്കും ഞങ്ങൾ ആശ്രയം നൽകുന്നു. ഞങ്ങൾ അവർക്ക് താമസ സൗകര്യവും ഭക്ഷണവും ക്രമീകരിക്കുന്നതിനാൽ അവർക്ക് സമാധാനപൂർവ്വം കൃഷ്ണാബോധം പരിപോഷിക്കുവാനും ഈ ജീവിതത്തിൽ പോലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാറുണ്ട്. അപ്പൊ അവർക്ക് താമസിക്കാൻ സൗകര്യവും പ്രസാദവും ഒക്കെ നൽകുമ്പോൾ എന്താണ്, അവർക്ക് നല്ല രീതിയിൽ ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ അമ്പലത്തിലൊക്കെ ധാരാളം റഷ്യൻ ഡിവോട്ടീസ് ഒക്കെ, റഷ്യയിലൊക്കെ ഇപ്പോ അവിടെ അത്രയും കൊടും തണുപ്പാണ്, മൈനസിലാണ് അവിടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ചെറിയ തണുപ്പ്, ചെറിയ ഒരു സൂര്യന്റെ ചൂട് കുറയുമ്പോഴെന്താണ് അതിശൈത്യം അല്ലെ, തണുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രത്യേകിച്ചും ഇപ്പം വൃശ്ചിക മാസവും മറ്റുള്ളതൊക്കെ അല്ലെ തണുപ്പാണെന്ന് പറയും. എന്നാൽ അവിടെ റഷ്യയിലൊക്കെ ഐസ് വീഴുന്നു, പുറത്തിറങ്ങാൻ പോലും സാധിക്കുന്നില്ല. അവിടെ ഒരു ഭക്ഷണ സാധനവും കിട്ടില്ല, വീടിന്റെ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ അവർക്ക് അവിടെ കൃഷ്ണാബോധം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ വരുന്നു എല്ലാവരും. ഇന്ത്യയിൽ നോക്കിയാൽ മതി, അധികം റഷ്യൻസും മറ്റു വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെ 6 മാസം ഇന്ത്യയിലേക്ക് വരും. എന്താണ്, അവിടെ അത്രയും തണുപ്പാണ്. അതുകൊണ്ട് അവര് ഇവിടേക്ക് വരുന്നത്. അവിടെ ഭക്തി ചെയ്യാനോ പുറത്തിറങ്ങാൻ പോലും സാധിക്കില്ല അല്ലെ. അവരിവിടെ വന്നിട്ട് പറയുന്നതാണ്, നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് ഇവിടെ ഭാരതത്തിലുള്ള ആൾക്കാരൊക്കെ എന്ന് പറയും. നമുക്ക് ശരിയായ രീതിയിൽ ഭക്തി ചെയ്യാനോ നമുക്ക് അവിടെ ഭക്ഷണം പോലും ശരിയായ രീതിയിൽ ലഭിക്കുന്നില്ല, അത്രയും കൊടുത്തണുപ്പായിട്ട്. അവിടെ അടിയുള്ള ഡിവോഴ്സ് ഒക്കെ പറയണ്ടേ, ഡ്രസ്സൊക്കെ കഴുകിയിട്ട് പുറത്തിട്ടാൽ രാവിലേക്ക് അത് ഐസായിട്ടുണ്ടാവും, പിന്നെ രാവിലെ എടുത്ത് കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോ അത്രമാത്രം തണുപ്പും അത്ര ഐസ് വീഴുന്ന അവസ്ഥയാണ്. അപ്പൊ അവര് ഇവിടെ വന്നിട്ട് പറയുന്നു, നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് എന്ത് നല്ല രീതിയിൽ ഭക്തി ചെയ്യാൻ സാധിക്കും. നമുക്ക് അവിടുന്ന് വരാൻ വേണ്ടിയിട്ട് വിസയും ടിക്കറ്റും ഇതൊക്കെ എടുത്തിട്ട് കുറെ പൈസയൊക്കെ ചെലവാക്കിയിട്ട് വേണം ഇവിടെ വന്നിട്ട് ഭക്തി ചെയ്യേണ്ടി. ഇവിടെ എന്നാല് നമുക്ക് ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്താണ്, നമുക്കതിന്റെ പ്രാധാന്യം അറിയില്ല അല്ലെ. സാധാരണ പറയും മുറ്റത്തെ മുല്ലേക്ക് മണമില്ല അല്ലെ, നമുക്ക് ഇതിന്റെ പ്രാധാന്യം അറിയില്ല. അപ്പൊ ഭാരതത്തില് ജനിക്കുവാനായിട്ട് എല്ലാവരും ദേവന്മാര് പോലും ഇവിടെ ആഗ്രഹിക്കുന്നു. കലിയുഗത്തില് ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കാനായിട്ട് ബ്രഹ്മാവ് പോലും ആഗ്രഹിക്കും. എന്താണ്, ഇവിടെ വെച്ച് മാത്രമേ കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഇതിൽ താല്പര്യം, കൃഷ്ണാബോധത്തിൽ താല്പര്യമുള്ളവർക്കൊക്കെ സംരക്ഷണവും പ്രസാദവും ഒക്കെ നൽകുന്നു എന്ന് പ്രഭുപാദർ എല്ലാവരെയും അല്ലെ, ഹിപ്പികളെയൊക്കെ മാറ്റിയെടുത്തു. അവർക്കൊക്കെ പ്രസാദം പ്രഭുപാദർ സ്വന്തം കൈകൊണ്ട് വെച്ച് കൊടുത്തിട്ട് അവര് കഴിച്ചിട്ടുള്ള പാത്രങ്ങൾ പ്രഭുപാദർ കഴുകിയിട്ടുണ്ട് അല്ലെ. അങ്ങനെയൊക്കെയാണ് അവരെ കൃഷ്ണാബോധത്തിലേക്ക് പ്രഭുപാദർ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. തീർച്ചയായിട്ടും എല്ലാവരെയും കൃഷ്ണാബോധവാന്മാരാക്കാൻ സാധിക്കും. എല്ലാവരുടെയും ഉള്ളിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് ഹൃദയത്തിൽ അല്ലെ. അപ്പോ തീർച്ചയായിട്ടും എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണാബോധം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മള് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് അവരെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൃഷ്ണാബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കും അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് പ്രഭുപാദർ ഇങ്ങനെ ലോകത്തിൽ എല്ലായിടത്തും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അവിടെയൊക്കെ സത്സംഗങ്ങൾ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് അല്ലെ. ആർക്കൊക്കെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്നോ അവർക്കൊക്കെ രക്ഷപ്പെടുവാനുള്ള സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലെ. നമ്മൾ രക്ഷപ്പെടില്ല, നമ്മൾ ഇവിടെ തന്നെ നിൽക്കുകയുള്ളൂ എന്ന് പറയുന്നവർക്ക് വേറെ രക്ഷയില്ല അല്ലെ. വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കാനേ അവർക്ക്. ഓക്കെ, പ്രഭാതർ പറയുന്ന അപ്പോഴ് ക്രമീകരിക്കുന്ന അവർക്ക് സമാധാനപൂർവ്വം കൃഷ്ണാബോധം പരിപോഷിപ്പിക്കാനും ഈ ജീവിതത്തിൽ പോലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും കഴിയും. അനേകം ജന്മങ്ങളൊന്നും എടുക്കേണ്ട, സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യുകയാണെങ്കിൽ 16 മാല ജപിച്ച് 4 യമനിയമങ്ങൾ പാലിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ പ്രഭുപാദർ പറയുന്നു, തീർച്ചയായിട്ടും ഈ ജന്മം തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാം. പ്രഭുപാദർ പറഞ്ഞ് എന്താണ്, നമ്മൾ 100% നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ ചെയ്യും. ഇപ്പൊ ഭക്തന്മാർക്കൊക്കെ ഒരു ലെക്ചർ കഴിഞ്ഞ് പോകും, പ്രഭുപാദർ അടുത്ത് ഓരോരാളും പറയുന്നു, പ്രഭുപാദ് 100% എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും? പ്രഭുപാദർ 90% എങ്കിലും നല്ല രീതിയിൽ ചെയ്യാം ഭക്തി സേവനങ്ങൾ ചെയ്യാൻ. 90 അങ്ങനെ 90 അല്ലെങ്കിൽ 80% എങ്കിലും നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടെ ഭക്തി ചെയ്യാനായി. പ്രഭുപാദർ അവസാനം 70% എങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അതിന്റെ അപ്പുറം എനിക്ക് കുറയും. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട്
പരിശ്രമിക്കുകയാണെങ്കിൽ അല്ലെ, മനസ്സ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഭുപാദൻ പറയുന്നത് നമുക്ക് ഈ ജന്മം തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ കൂടി ചിന്തിക്കണം, നമ്മൾ കൂടി ആഗ്രഹിക്കണം അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കും അല്ലെ. അതിനാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം ലോകത്തിലെല്ലായിടത്തും പ്രഭുപാദൻ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അയച്ചിട്ടുള്ളത്. ആർക്കൊക്കെ ഇതിൽ താല്പര്യമുണ്ടോ അവരൊക്കെ ആശ്രയം നൽകിയും ദീക്ഷ നൽകുകയൊക്കെ ചെയ്തിട്ട് അവരെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കുവാനും അവരൊക്കെ പ്രഭുപാദരുടെ അടുത്ത് എത്തിക്കുവാനും അങ്ങനെ പരമ്പരയിൽ കൂടി ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുവാനും. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, महाराज की जय. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 12-ാം അധ്യായം രഘുഗണരാജാവും ജഡഭരതനും തമ്മിലുള്ള സംഭാഷണം എന്ന ഭക്തിവേദാന്ത പ്രകാരം സമാപിക്കുന്നു. ശ്രീ പ്രഭുപാദ की जय. പഞ്ചകൽപതരൂപശ കൃപാ സിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ, ശ്രീ പ്രഭുപാദ की जय, ഗുരുമഹാരാജ് ജയ്. ഹരേ കൃഷ്ണ. ഇവിടെ ഇനി 13-ാമത്തെ അധ്യായമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് കൂടുതൽ രഘുഗണരാജാവും ജഡഭരതനും തമ്മിലുള്ള കൂടുതൽ സംഭാഷണങ്ങളെ കുറിച്ച് തന്നെയാണ് അതിലും പറയുന്നത്. അപ്പൊ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇതൊക്കെ ചെറിയ ചെറിയ അധ്യായമായിരുന്നു. ഇതിൽ 16 ശ്ലോകങ്ങൾ, അടുത്ത 13-ാമത്തെ അധ്യായത്തിൽ 26 ശ്ലോകം, എല്ലാം ചെറിയ ചെറിയ ചാപ്റ്റർ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെടുത്തോ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ച് കൊടുക്കാം. എല്ലാവർക്കും പഞ്ചകൽപതരൂപശ കൃപാ സിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തപുരി വൈഷ്ണവ की जय. श्री प्रभुपाद की जय. हरे कृष्ण.